ഷിഫ ആശുപത്രിയിൽ ഇസ്രായേൽ സേന ബോംബിട്ടതിനെ തുടർന്ന് മരണമുനമ്പിലായ 31 നവജാത ശിശുക്കളെ റഫ അതിർത്തിയിൽ നിർമ്മിച്ച UAE ഫീൽഡ് ആശുപത്രിയിലേക്ക് മാറ്റി. ലോകാരോഗ്യ സംഘടന, മാനുഷിക സഹായങ്ങൾ കൈമാറുന്നതിനായുള്ള UN ഓഫീസ് എന്നിവയുമായി സഹകരിച്ച് ഫലസ്തീൻ റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ചയാണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. ഫലസ്തീൻ റെഡ് ക്രസന്റ് ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. 3 ഡോക്ടർമാരും 2 നഴ്സുമാരും അടങ്ങുന്ന സംഘമാണ് ഫലസ്തീൻ റെഡ് ക്രസന്റിന്റെ ആംബുലൻസിൽ കുട്ടികളെ റഫ അതിർത്തിയിൽ എത്തിച്ചതെന്ന് ഗസ ആശുപത്രി ഡയറക്ടർ ജനറൽ മുഹമ്മദ് സക്കൂത് പറഞ്ഞു. WHOയുടെ വിദഗ്ധ സംഘം ശനിയാഴ്ച ആശുപത്രിയിൽ സന്ദർശനം നടത്തിയിരുന്നു. നവജാത ശിശുക്കൾ ഉൾപ്പെടെ 291 രോഗികളാണ് ആശുപത്രിയിൽ അവശേഷിക്കുന്നത്. അണുബാധയേറ്റ വലിയ മുറിവുകളും നട്ടലിന് തകരാറ് പറ്റിയവരുമായതിനാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും നടക്കാൻ പോലും പറ്റാത്തവരായിരുന്നു. ആശുപത്രിയിൽ ബോംബിട്ടതിനെ തുടർന്ന് വൈദ്യുതി ഇല്ലാത്തതോടെയാണ് ഇൻക്യുബേറ്ററും മറ്റു ഉപകരണങ്ങളും പ്രവർത്തനരഹിതമായത്. ഭക്ഷണം, വെള്ളം, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണവും ആശുപത്രിയിൽ നിലച്ചിരുന്നു. 2500 ജനങ്ങൾ, രോഗികൾ, മെഡിക്കൽ ജീവനക്കാർ എന്നിവർ ശനിയാഴ്ച രാവിലെയോടെ അൽഷിഫ ആശുപത്രി വിട്ടതായി WHO അറിയിച്ചു. 25 മെഡിക്കൽ സ്റ്റാഫുകൾ ബാക്കിയുള്ള രോഗികൾക്കൊപ്പം ആശുപത്രിയിൽ തുടരുകയാണ്.